നമസ്കാരം. ശക്തമായ ജനരോഷം ഉയർന്നതിന് പിന്നാലെ കേരളയിൽ കുട്ടികൾ പല മേഖലകളിലും ജനങ്ങൾ തന്നെ എടുത്ത് തോട്ടിലെറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായതിന് പിന്നാലെ കേന്ദ്രം സർക്കാരിനെതിരെ നിലപാട് കടുപ്പിച്ചതിന് പിന്നാലെ സിൽവർ ലൈൻ പദ്ധതി ഉപേക്ഷിക്കാൻ ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ് ഏറ്റവും ഒടുവിൽ സംസ്ഥാന സർക്കാർ. ഇതിനെ സ്വാഗതം ചെയ്തുകൊണ്ട് നിരവധി പേരാണ് ഇതിനോടകം തന്നെ രംഗത്ത് വന്നിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിലും മറ്റും സർക്കാരിനെ അഭിനന്ദിച്ചുകൊണ്ട് നിരവധി പൊതുജനം തന്നെയാണ് പോസ്റ്റുകൾ ഷെയർ ചെയ്തിരിക്കുന്നത്. വൈകി വന്ന വിവേകം എന്ന രീതിയിൽ പലരും ഇതിനെ പരാമർശിക്കുന്നുണ്ട് അല്ലെങ്കിൽ വിമർശിക്കുന്നുണ്ട്. എന്തൊക്കെയായിരുന്നാലും സിൽവർ ലൈൻ പദ്ധതി കേരള സർക്കാർ അവസാനം ഉപേക്ഷിച്ചതിൽ ഏറ്റവും അധികം സന്തോഷമുണ്ടെന്ന് പ്രതികരിച്ചിരിക്കുകയാണ് മെട്രോമാൻ ഇ ശ്രീധരൻ. സർക്കാർ ഇപ്പോൾ രൂപീകരിച്ച പദ്ധതി നടക്കാൻ പോകുന്നില്ല എന്നുള്ള വിമർശനം തന്നെയാണ് അദ്ദേഹം ഉയർത്തിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ പദ്ധതിക്കെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്ന ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. ഇതിലെ അപാകതകൾ എന്തൊക്കെയാണ് എന്നുള്ളത് അക്കമിട്ട് നിരത്തി അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൂടാതെ ഡി പി ആർ അപൂർണമാണെന്നും അതോടൊപ്പം തന്നെ പദ്ധതിയുടെ എസ്റ്റിമേറ്റ് തുക എന്നത് ഇതൊന്നുമാകില്ല എന്നും ഇതിൽ ഇരട്ടി 1,00,000 കോടിയിലധികം ചിലവാകുമെന്നുള്ള ഒരു കണക്കിലേക്കും അദ്ദേഹം എത്തിയിരുന്നു. പദ്ധതി നടക്കില്ലെന്നും പദ്ധതിക്ക് അനുമതി ലഭിക്കില്ലെന്നുമുള്ള കാര്യം താൻ നേരത്തെ മുതൽ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നാണ് ശ്രീധരൻ ഈ അവസരത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇനി പദ്ധതി കേരളത്തിൽ ആവിഷ്കരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നടപ്പിലാക്കി കഴിഞ്ഞാൽ വലിയ സാമൂഹ്യാഘാതം തന്നെയാണ് നമ്മുടെ നാടിന് വന്നു ചേരാൻ പോകുന്നത്. ആദ്യ അവസാനം രൂപരേഖ മാറ്റിക്കൊണ്ടുവന്നാൽ ഒരു പുതിയ പദ്ധതിക്കായി അനുമതി ചിലപ്പോൾ ലഭിച്ചേക്കാം. അത് അതിനുള്ള സാധ്യത ഒട്ടും തന്നെ തള്ളിക്കളയാൻ കഴിയില്ല. സിൽവർ ലൈൻ പദ്ധതി വിവരക്കേടാണെന്നും മുഖ്യമന്ത്രിയെ ആരോ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നുമാണ് ഇതോടൊപ്പം തന്നെ അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. പലതവണ സിൽവർ ലൈൻ്റെ ദോഷം പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിക്ക് കത്തെഴുതിയ ഒരു വ്യക്തി കൂടിയാണ് മെട്രോമാൻ ഇ ശ്രീധരൻ. പക്ഷേ അതൊന്നും തന്നെ അന്ന് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അതിനെയൊക്കെ തന്നെ തികഞ്ഞ അവജ്ഞയോടുകൂടി ഒഴിവാക്കുകയായിരുന്നു അല്ലെങ്കിൽ അതൊക്കെ തന്നെ എഴുതി തള്ളുകയായിരുന്നു. എന്നാൽ പദ്ധതി നടക്കുമെന്ന മറുപടി അപ്പോഴൊക്കെ ലഭിച്ചപ്പോഴും ഈ ശ്രീധരൻ തന്നെ വളരെ ആത്മവിശ്വാസത്തോടുകൂടി എന്തൊക്കെയാണ് ഇതിൻ്റെ അപാകത എന്നുള്ളത് ചൂണ്ടിക്കാട്ടുകയുണ്ടായിരുന്നു. സിൽവർ ലൈൻ സാങ്കേതികമായി സാധ്യമായ പദ്ധതിയല്ലെന്നും അദ്ദേഹം ഇതോടൊപ്പം തന്നെ എടുത്തു പറഞ്ഞു. എന്നാൽ ഈ സാഹചര്യത്തിലും പദ്ധതി ഒരു കാരണവശാലും ഉപേക്ഷിക്കാൻ തയ്യാറല്ല എന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് CPM. അതിൻ്റെ ഒരു ഉദാഹരണം തന്നെയാണ് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ മാസ്റ്ററുടെ പ്രസ്താവനയും. കേരളത്തിൻ്റെ പ്രധാന വികസന പദ്ധതിയായി 2nd LDF സർക്കാർ പ്രഖ്യാപിച്ച സിൽവർ ലൈൻ മുന്നോട്ട് നിൽക്കുകയാണെന്നും അതുകൊണ്ട് തന്നെ യാതൊരു കാരണവശാലും ഉപേക്ഷിക്കില്ല എന്നും കേന്ദ്രാനുമതി എപ്പോൾ ലഭിക്കുന്നോ അപ്പോൾ തന്നെ ഇത് നടപ്പിലാക്കുമെന്നുമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതേസമയം സിൽവർ ലൈൻ പദ്ധതി നടപ്പിലാക്കുന്നതിൽ നിന്നും ഇടതുമുന്നണി ഒരു കാരണവശാലും പിന്നോട്ട് പോയില്ല എന്ന് വ്യക്തമാക്കി CPI സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രനും ഇന്ന് പ്രതികരണം അറിയിച്ചിട്ടുണ്ടായിരുന്നു. ആലപ്പുഴയിൽ പാർട്ടി കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കാനെത്തുന്ന വേളയിലാണ് ഈ അഭിപ്രായ പ്രകടനവുമായി കാനം രാജേന്ദ്രൻ കൂടി രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായിരുന്നാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി വാദപ്രതിവാദങ്ങൾ നിലനിൽക്കുന്നുണ്ട്. CPMൽ തന്നെ അതൃപ്തി പുകയുന്നുണ്ട്. അതുപോലെ തന്നെ അസ്വാരസ്യങ്ങളൊക്കെ തന്നെ പ്രകടമായി നമുക്ക് കാണുവാനും സാധിക്കുന്നുണ്ട്. ഒപ്പം തന്നെ സിൽവർ ലൈൻ പദ്ധതിയിൽ കേന്ദ്രാനുമതി ലഭിക്കുന്നതിൽ അനിശ്ചിതത്വം നിലനിൽക്കുന്ന സാഹചര്യത്തിലായിരുന്നു കഴിഞ്ഞ മാസം മുഖ്യമന്ത്രി പിണറായി വിജയൻ കർണാടക സന്ദർശനം നടത്തിയിരുന്നത്. കർണാടക മുഖ്യമന്ത്രി ബസവരാജ് ബൊമ്മയുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയായിരുന്നു അദ്ദേഹം സംഘടിപ്പിച്ചത്. വികസന വിഷയങ്ങളിൽ നടന്ന കൂടിക്കാഴ്ചയിൽ പ്രധാന ചർച്ചാ വിഷയമാകുമെന്നുള്ള അഭ്യൂഹം സിൽവർ ലൈനെ പറ്റി ഉയർന്നു കേട്ടിരുന്നു. പക്ഷേ അതേപറ്റി ഒന്നും തന്നെ ഒരു സംസാരമുണ്ടായില്ല എന്നുള്ള സൂചനയാണ് പിന്നാലെ ലഭിച്ചത്. ചർച്ചയിൽ മലപ്പുറം മൈസൂരു ദേശീയപാതയ്ക്ക് ധാരണയായെങ്കിൽ പോലും സിൽവർ ലൈൻ പദ്ധതിയെക്കുറിച്ച് അല്ലെങ്കിൽ അതിൻ്റെ എക്സ്റ്റൻഷൻ പദ്ധതിയെക്കുറിച്ച് കേരളം കർണാടകയോട് ചർച്ച ചെയ്തില്ല എന്നുള്ള സൂചനയാണ് ലഭിക്കുന്നത്. അന്ന് കർണാടകയുമായി ചേർന്നുകൊണ്ട് ഈ പദ്ധതി വിപുലീകരിക്കാനും കേന്ദ്രാനുമതി അതിലൂടെ നേടിയെടുക്കാനുമുള്ള ഒരു തീരുമാനം തന്നെയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ ലാക്കാക്കിയിരുന്നത്. പക്ഷേ അതൊന്നും തന്നെ ഫലം കണ്ടില്ല അല്ലെങ്കിൽ വിജയം കണ്ടില്ല എന്നുള്ള സൂചനയാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്നത്. കേരളം പദ്ധതിയുടെ സാങ്കേതിക വിവരങ്ങൾ പൂർണ്ണമായും കൈമാറിയിട്ടില്ലാത്ത സാഹചര്യത്തിലാണ് അത് ചർച്ച ചെയ്യേണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് ഏറ്റവും ഒടുവിൽ എത്തിച്ചേർന്നത്. ന്യൂസ് ഡെസ്ക്, മരളി വാർത്ത.